രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഗോവിന്ദന്റെ ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഓം നമോ ഭഗവതി വാസുദേവായ ഓം നമോ ഭഗവതി വാസുദേവായ ഓം നമോ ഭഗവതി വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വചിത്തേ സ്വത ഏവ സിദ്ധ ആത്മാ പ്രിയോർത്ഥോ ഭഗവാനനന്തഃ നിർവൃതോ യഥാർത്ഥേ ഭജേത സംസാരഹേതു പരമശ്ച യത്ര. ഏവം എപ്രകാരം സ്വചിത്തെ ഒരുവന്റെ സ്വന്തം ഹൃദയത്തിനുള്ളിൽ സ്വതഃ അദ്ദേഹത്തിന്റെ നിസ്സീമ അധികാരത്താൽ ഏവ തീർച്ചയായും സിദ്ധഃ പൂർണ്ണമായും വെളിപ്പെടുത്തി കാട്ടിയ ആത്മാവ് പരമാത്മാവ് പ്രിയഃ വളരെ പ്രിയപ്പെട്ട അർത്ഥഃ അർത്ഥം ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷൻ അനന്തഃ അനന്തം തം അദ്ദേഹത്തിന് നിർവൃത്തഃ ലോകത്തിൽ നിന്ന് വേർപ്പെടുത്തപ്പെട്ട് നിയത നിത്യമായ അർത്ഥഃ പരമനേട്ടം ഭജേതഃ ഒരുവൻ നിശ്ചയമായും ആരാധിക്കണം. സംസാരഹേതു അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം ഉപരമഃ അവസാനം യത്ര ഏത്തിൽ വിവർത്തനം ശിലപ്രപാദിക്ക് ഒരുവൻ എപ്രകാരം സ്ഥിരീകൃതനായിട്ട് സ്വന്തം ഹൃദയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിന് നിശ്ചയമായും സേവനം സമർപ്പിക്കണം. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിസ്സീമ അധികാരത്താൽ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്നു. എന്തെന്നാൽ അദ്ദേഹം സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനും ശാശ്വതനും അനന്തനും അമേയനുമാകുന്നു. ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം അദ്ദേഹമാകുന്നു. മാത്രവുമല്ല അദ്ദേഹത്തെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് ഹേതുവായതിനെ അവസാനിപ്പിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏവം സ്വചിത്തെ സ്വതേ ഏവ സിദ്ധ എന്ന് പറയുമ്പോൾ എന്താണ്? സ്വചിത്തെ എന്ന് പറഞ്ഞാൽ എന്താ അവിടെ പറഞ്ഞിട്ടുള്ളത്? ഒരുവന്റെ സ്വന്തം ഹൃദയത്തിനുള്ളില് അല്ലെ? സ്വതേവ സിദ്ധ എപ്പോഴും ഉണ്ട്. ആരാ ഉള്ളത്? ആത്മപ്രിയ ഭഗവാൻ ഭഗവാൻ.
അല്ലെ? ആത്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പരമാത്മാവാണ്. അപ്പൊ ചില സമയത്ത് ആത്മാ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആത്മാവ് ജീവാത്മാവാം ആവാം. പക്ഷെ ഈ ശ്ലോകത്തില് എന്താണ്? പരമാത്മാവിന്റെ രൂപത്തിലാണ് പറയുന്നത്. കാരണം ഭഗവാനാണ് പറയുന്നത് അല്ലെ? ഭഗവാൻ, അനന്തനായിട്ടുള്ള ഭഗവാൻ ആത്മാവ് പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയാണ്? പ്രിയോർത്തോ, അതായത് അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ? അതാണ് പ്രിയോ അർത്ഥോ ഭഗവാൻ അനന്തഹ എന്ന് പറയുന്നത്. അതാണ് ഇവിടുത്തെ ആദ്യത്തെ സെന്റൻസ് പറയുന്നത്. എന്നാ പറയുന്നത്? ഒരുവൻ എപ്രകാരം സ്ഥിരീകൃതനായിട്ട് എന്ന് പറഞ്ഞ സ്ഥിരമായിട്ട്, അതായത് ഒരു മുടക്കം കൂടാതെ എന്ത് ചെയ്യണം? സ്വന്തം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിന് സേവനം അർപ്പിക്കണം. ആ ആത്മാവ് എങ്ങനെയുള്ളതാണ്? എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്? അദ്ദേഹത്തിന് അത്രയും എവിടെ വേണമെങ്കിലും ഭഗവാൻ ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ പരമാത്മാ രൂപത്തിലെ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ നിസ്സീമ അധികാരത്താൽ, അതായത് അത് അദ്ദേഹത്തിന്റെ ചോയ്സ് ആണ്, നമ്മളുടെ ഇഷ്ടമല്ല. ഭഗവാൻ അവിടെ ഇരിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമില്ലെങ്കിലും പരമാത്മാവ് എവിടെ ഉണ്ടാവും? നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവും അല്ലെ? അതാണ് അദ്ദേഹത്തിന്റെ നിസ്സീമ അധികാരത്താൽ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുകയാണ് ഭഗവാൻ. എന്തെന്നാൽ ഇനി അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയണത്? സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനും ശാശ്വതനും അനന്തനും അമേനുമാണ്. ഇനി ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം അദ്ദേഹമാകുന്നു. അപ്പൊ ഒരു ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ പ്രാപിക്കുന്നതാണ് അല്ലെ? അപ്പൊ മാത്രവുമല്ല, അദ്ദേഹത്തെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് ഹേതുവായതിനെ അവസാനിപ്പിക്കാൻ കഴിയും. അതാണ് അവസാനത്തെ 2 ശ്ലോകം പറയുന്നത്. എന്താണ്? തം നിർവൃതോ നിയതാർത്ഥേ ഭജേത. അദ്ദേഹത്തെ സ്ഥിരമായിട്ട് നമ്മൾ ഭജിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിർവൃത എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിൽ നിന്നും വേർപ്പെടുത്തപ്പെട്ട്, അതായത് ഇവിടെ നിന്ന് നമ്മൾക്ക് എവിടേക്ക് പോവാം? ഈ ഭൗതിക ലോകവുമായിട്ടുള്ള ബന്ധം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. സംസാര ഹേതു പരമശ്ചയത്ര. അപ്പൊ എവിടുന്ന് എവിടേക്ക് നമ്മൾ പോവും? ഭഗവാന്റെ അടുത്തേക്ക്, ആത്മീയധാമത്തിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കും. സംസാര ഹേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടത്തെ നമ്മുടെ അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താണ്? നമ്മൾ ഭൗതികതയിൽ മുഴുകുന്നതാണ് അല്ലെ? അതിൽ നിന്നും വേർപെട്ട് എവിടേക്ക് പോകാനായിട്ട് സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ? നിയതാർത്ഥേ ഭജേത. അദ്ദേഹത്തെ എപ്പോഴും ആരാധിക്കുകയാണെങ്കിൽ, ഭഗവാനെ സ്ഥിരമായിട്ട് ആരാധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എവിടേക്ക് പോവാം? ഈ സംസാര ചക്രത്തിൽ നിന്നും ഭഗവാന്റെ ആത്മീയ ധാമത്തിലേക്ക് നമ്മൾക്ക് പോവാം. അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് ഹേതുവായത്. അതെന്താണ്? നമ്മുടെ 3 പ്രകൃതി ഗുണങ്ങളാണ് അല്ലെ? അതായത് നമ്മൾ ഇവിടെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം നമ്മളെ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്താണ്? നമ്മളുടെ 3 പ്രകൃതി ഗുണങ്ങളാണ്. ഇവിടെ മായയാണ് നമ്മളെ ഇവിടെ ബന്ധിച്ചിരിക്കുന്നത് അല്ലെ? അതിനെ അവസാനിപ്പിക്കാനായിട്ട്, ഈ ഭൗതിക ലോകത്തിലെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ എന്താണ്? ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീത 18:61 ദൃഢീകരിച്ചിരിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ സർവത്ര പ്രകാശിക്കുന്ന സർവഗതനായ സർവവ്യാപിയായ പരമാത്മാവാണ്. ആകയാൽ യോഗിയായ ഒരുവൻ അദ്ദേഹത്തെ മാത്രമേ ആരാധിക്കാവൂ. എന്തെന്നാൽ അദ്ദേഹം തത്വം അഥവാ സത്വമാകുന്നു, അല്ലാതെ മായയല്ല. ഒരു ജീവിയും മഹത്തരമായ ഒന്നിന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒരു ജീവസത്തയുടെ വ്യവസ്ഥാപിത അവസ്ഥ തന്നെ സേവന അർപ്പണമാണ്. എന്നാൽ മായയുടെ അഥവാ വിത്തിയുടെ ആവരണത്തിൽ, അല്ലെങ്കിൽ അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയിൽ ബദ്ധാത്മാവ് മായയുടെ സേവനം കാക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ എന്താ പറയുന്നത്? ശ്രീകൃഷ്ണൻ സർവത്ര പ്രവേശിക്കുന്ന സർവവ്യാപിയായ പരമാത്മാവാണ്. അപ്പൊ പരമാത്മാവ് എവിടെയാണുള്ളത്? ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ട്. അപ്പൊ ഇവിടെ അത് മനുഷ്യജന്മത്തിൽ മാത്രമല്ല, ഇവിടെ എത്ര 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഓരോ ജീവവർഗത്തിന്റെയും ഹൃദയത്തിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. നമ്മളൊക്കെ പറയും സർവവ്യാപിയാണ് അല്ലെ? അപ്പൊ ആ സർവവ്യാപിയായി നമ്മൾ ഭഗവത്ഗീത 13-ാമത്തെ അധ്യായത്തിൽ ക്ഷേത്രജ്ഞനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ നമ്മളോട് എന്താ പറഞ്ഞു തന്നത്? ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ ശരീരമാണ്. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്ന ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? ആത്മാവാണ് അല്ലെ? ഓരോരുത്തരുടെ ശരീരത്തിലും ആത്മാവാണ്. നമ്മൾ ആത്മാവാണ്, നമ്മളെ പൊതിഞ്ഞിരിക്കുന്നതാണ് ശരീരം അല്ലെ? അപ്പൊ ആ ആത്മാവിനെ നമ്മൾ അവനവനെ പറ്റിയിട്ട് ആ ആത്മാവിനെ എല്ലാം അറിയാം, ജീവാത്മാവിനെ അറിയാം. പക്ഷെ ഓരോരുത്തരുടെ ഹൃദയത്തിലും ആരും കൂടിയുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനും ഈ ഒരു ശരീരത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയില്ലേ? ഒരു ജീവാത്മാവിനെ
ഈ നമ്മുടെ ശരീരത്തെ കുറിച്ച് എത്രത്തോളം അറിയുമോ അതിനേക്കാൾ കൂടുതൽ അറിയുന്നത് ആർക്കാണ്? പരമാത്മാവിനാണ്. കാരണം എന്താണ്? നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മുടെ ചിന്തകളും എല്ലാം കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക പരമാത്മാവിനാണ്. കാരണം ഇതിന് മുമ്പുള്ള ജന്മങ്ങളിൽ നമ്മുടെ കൂടെ ആരാണ് ഉണ്ടായിരുന്നത്? പരമാത്മാവാണ് ഉണ്ടായിരുന്നത്, അല്ലെ? അതുകൊണ്ട് തന്നെ അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ആകയാൽ യോഗിയായ ഒരുവൻ അദ്ദേഹത്തെ മാത്രമേ ആരാധിക്കാവൂ. അപ്പൊ ഇനി അടുത്തത്, നമ്മൾ ഇതിനു മുമ്പ് ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇതിനു മുമ്പത്തെ ശ്ലോകങ്ങളിൽ പഠിച്ചത്. ഹരേ കൃഷ്ണ. അല്ലല്ലോ, നമ്മൾ ഏത് രൂപത്തെ, ഭഗവാന്റെ ഏത് രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതിനെ പഠിച്ചത്? വിരാട് രൂപത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പായിട്ട് എന്തിലേക്ക് പോയെത്തിയാണ് നമ്മള്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ, എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെന്നാൽ അദ്ദേഹം തത്വം അഥവാ സത്വമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ വിരാട് രൂപത്തിൽ ഇത് കഴിഞ്ഞു, അടുത്ത ലെവലിലേക്ക് നമ്മൾ എത്തി. കുറച്ചും കൂടി അഡ്വാൻസ് ആവുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്, ആ അദ്ദേഹത്തെ മാത്രമാണ് ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്തെന്നാൽ അദ്ദേഹം സത്വം അഥവാ സത്വമാകുന്നു, അല്ലാതെ മായയല്ല. ഓരോ ജീവിയും മഹത്തരമായ ഒന്നിന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെ? നമ്മളുടെ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോ നിമിഷവും മറ്റുള്ളവരുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഒന്നാലോചിച്ച് നോക്കൂ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ഇപ്പൊ ആർക്കെങ്കിലും ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണേ. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സേവ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഒന്ന് പറയൂ, ആരുടെയും സേവ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെ? നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഇവിടെ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണമെന്നുള്ളതാണ് പറയണത്, അല്ലെ? നമ്മൾ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ചെറുപ്പം മുതൽക്ക് തന്നെ കുറച്ച് വലുതാമ തൊട്ട് ചോളും. ഏറ്റവും ആദ്യത്തെ സമയത്ത് നമ്മൾ അറിയാത്ത പ്രായമാണ്, നമ്മൾക്ക് ലഭിക്കുന്നതെല്ലാം നമ്മൾ മറ്റുള്ളവരുടെ സേവനം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചറിവ് വരുമ്പോൾ തൊട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഇഷ്ടങ്ങൾ ഉണ്ടാവും, അല്ലെ? നമ്മുടെ വീട്ടിലുള്ള പെറ്റ്, അതായത് ഏതെങ്കിലും മൃഗങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സേവനം നമ്മൾ ചെയ്യാറുണ്ട്. അതിന് പാല് കൊടുക്കും, അതിനെ കൊഞ്ചിക്കും, അതിനെ വെച്ച് കളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ മൂത്ത കുട്ടികളാണെങ്കിൽ, രണ്ടാമത്തെ കുട്ടികൾ ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കാറുണ്ട്, അല്ലെ? അവരെ കുറച്ചു നേരം ഇരുത്തി കളിപ്പിക്കും, അവരെ കൂടെ കളിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതൊരു സേവനമാണ്. ഇനി മാതാപിതാക്കളാണെന്നുണ്ടെങ്കിലോ, കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ സേവയിലാണ് ഫുൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ സേവയിലായിരിക്കാം, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയുണ്ടെന്നുണ്ടെങ്കിൽ ആ അച്ഛന്റെയും അമ്മയുടെ സേവകൾ നമ്മൾ മുഴുകുന്നു, അല്ലെ? ഇത് ഇനി കുട്ടികളില്ലാത്ത ആൾക്കാരങ്ങൾ ആണ്, നമ്മൾ പറഞ്ഞ നായയോ പട്ടിയോ പൂച്ചയോ അങ്ങനത്തെയൊക്കെ വീട്ടിൽ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ അതിന്റെ സേവനത്തിൽ മുഴുകുന്നു. അതിനെ നമ്മൾ വളർത്തുക എന്ന് പറയുമ്പോൾ അതിന്റെ മുടി വെട്ടുന്നു, അതിനെ കുളിപ്പിക്കുന്നു, അതിന് ഭക്ഷണം കൊടുക്കുന്നു. ഇതെല്ലാം ആ ജീവിയോട് ചെയ്യുന്ന സേവയാണ്. ആ ജീവി നമ്മൾക്കല്ല സേവ ചെയ്യുന്നത്, നമ്മൾ അവർക്കാണ് സേവ ചെയ്യുന്നത്. ഇതാണ് നമ്മൾക്ക് ആ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ, അതായത് യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവകനാണ്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. ആ ബന്ധം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ സേവനാവുകയാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് പറഞ്ഞു, യഥാർത്ഥ ലക്ഷ്യം മനുഷ്യ ജീവിതത്തിന്റെ. പക്ഷെ നമ്മൾ എന്ത് പറയുന്നു? ഇവിടെ മായയിൽ മുഴുകിയിട്ട് നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മൾ മറ്റുള്ളവരുടെ സേവനത്തിൽ, ഭഗവാനെ സേവിക്കുന്നതിന് പകരം മറ്റുള്ള ജീവസത്തകളെ സേവിക്കുന്നതിൽ നമ്മൾ മുഴുകുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു ജോലിക്ക് പോകുന്നു, എനിക്ക് ശമ്പളം കിട്ടുന്നില്ലേ എന്ന് ചോദിക്കാം. പക്ഷെ ശമ്പളം എപ്പോഴാണ് കിട്ടുന്നത്? ഒരു മാസം മുഴുവൻ നിങ്ങളുടെ എംപ്ലോയറിന്, അതായത് ആ കമ്പനിയുടെ ഉടമസ്ഥന് വേണ്ടിയിട്ട് നിങ്ങൾ സേവനം ചെയ്യുകയാണ്. അത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് അതിലുള്ളത്? അതിന് ബെനിഫിറ്റ് കിട്ടുന്നത് കമ്പനിയുടെ ഉടമസ്ഥനാണ്, അല്ലെ? എന്നാലും നമ്മൾ സേവ ചെയ്യും. എന്തുകൊണ്ട്? ഒരു തുച്ഛമായ ശമ്പളം നമ്മൾക്ക് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെ? അപ്പൊ ഇങ്ങനെ ഓരോ സമയത്തും നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു ജീവസത്തയുടെ വ്യവസ്ഥാപിത അവസ്ഥ തന്നെ സേവനാർപ്പണമാണ്. എന്നാൽ മായയുടെ അഥവാ മിഥ്യയുടെ ആവരണത്തിൽ, അല്ലെങ്കിൽ അസ്തിത്വത്തിന്റെ ബദ്ധാവസ്ഥയിൽ ബദ്ധാത്മാവ് മായയുടെ സേവനം കാക്ഷിക്കുന്നു. അപ്പൊ ഭഗവാനിന് പകരം മറന്നിട്ട് നമ്മളിപ്പോ ആരുടെ സേവനമാണ് നമ്മൾ ചെയ്യുന്നത്? മായയുടെ സേവനം. ഭൗതിക ലോകത്തിലുള്ളതെല്ലാം മായയുടെ പിടിയിലുള്ളതാണ്. അപ്പൊ മായയുടെ സേവനമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ബദ്ധാത്മാവ് അവന്റെ താൽക്കാലിക ശരീരം, ഭാര്യ, കുട്ടികൾ പോലുള്ള സശരീര ബന്ധുക്കൾ, വീട്, സ്ഥലം, ധനം, സമൂഹം, രാജ്യം മുതലായ സാമഗ്രികൾ എന്നിവയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു, അല്ലെ? വീടിനെ നമ്മൾ നന്നായിട്ട് അടിച്ചു വാരുന്നു, തുടയ്ക്കുന്നു, അതിനെ നീറ്റായി വെക്കുന്നു. അപ്പൊ നമ്മൾ വീടിനെയാണ് സേവിക്കുന്നത്. എല്ലാം നമ്മൾ സേവയാണ് ചെയ്യുന്നത്. എന്നാൽ അത്തരം സേവനാർപ്പണങ്ങളൊക്കെയും പൂർണ്ണമായും മായ
ാണെന്ന് അവൻ അറിയുന്നില്ല. നാം മുമ്പ് നിരവധി തവണ ചർച്ച ചെയ്തതുപോലെ ഭൗതിക ലോകം എന്നത് മരുഭൂമിയിലെ മരുപ്പച്ച പോലെ മായ അഥവാ മിഥ്യയാകുന്നു. മരുഭൂമിയിൽ ജലം ഉണ്ടെന്ന പ്രതീതി ജനിപ്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ ഒരു തുള്ളി ജലം പോലുമില്ല. എന്നാൽ വിഡ്ഢികളായ മൃഗങ്ങൾ അത്തരം മിഥ്യയുടെ കുരുക്കിൽ അകപ്പെടുകയും മരുഭൂമിയിലെ ഇല്ലാത്ത വെള്ളത്തിന്റെ പിറകെ പോവുകയും ചെയ്യുന്നു. അല്ലെ, മരുഭൂമിയിൽ നമുക്ക് തോന്നും വെള്ളം ഉണ്ടെന്ന് തോന്നും, പക്ഷെ അവിടെ വെള്ളം ഉണ്ടാവില്ല. അതിനാണ് മരുപ്പച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ദാഹണ്ടാവും. മരുഭൂമികളില് കിണറുകളോ അല്ലെങ്കിൽ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടൊക്കെ നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്ക് വെള്ളം വേണം തോന്നിക്കഴിഞ്ഞാൽ വേണ്ടത് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവില്ല. അപ്പൊ എന്താണ്, അപ്പൊ ഈ മരുപ്പച്ച കാണുമ്പോൾ നമ്മുടെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ഒരിക്കലും ജലമില്ല എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ അപ്പൊ കുറച്ച് നടക്കുമ്പോൾ നമുക്ക് ജലം പോലെ തോന്നുമ്പോൾ നമ്മൾക്ക് തോന്നും അല്ല അത് കുറച്ചും കൂടി ദൂരെയായിട്ട് തോന്നും. അപ്പൊ വീണ്ടും നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു മിഥ്യയായ ഒന്നിന്റെ പിന്നിലാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾക്ക് അറിയുന്നില്ല. നമ്മൾ എന്താ വിചാരിക്കുന്നത്, അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് വെള്ളം കിട്ടും, അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് വെള്ളം കിട്ടും എന്നുള്ളതാണ്, അല്ലെ? എന്നാൽ വിഡ്ഢികളായ മൃഗങ്ങൾ ഇത്തരം മിഥ്യയുടെ കുരുക്കിൽ അകപ്പെടുകയും മരുഭൂമിയിലെ ഇല്ലാത്ത വെള്ളത്തിന്റെ പിറകെ പോവുകയും ചെയ്യുന്നു. എന്നാൽ മരുഭൂമിയിൽ ജലം ഇല്ലാത്തതിനാൽ ജലമേ ഇല്ലെന്ന് ഒരുവൻ തീർച്ചപ്പെടുത്തരുത്. തീർച്ചയായും ജലമുണ്ട്. അപ്പൊ മരുഭൂമിയിൽ ജലമില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഈ ലോകത്തൊന്നും ജലമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. സമുദ്രങ്ങളിലെയും മഹാസാഗരങ്ങളിലെയും ജലം, പക്ഷെ അത്തരം അതിവിശാലമായ ജലാശയങ്ങൾ മരുഭൂമിയിൽ നിന്നും വളരെ വളരെ അകലെയാണെന്ന് ബുദ്ധിയുള്ളവർക്ക് നല്ലവണ്ണം അറിയാം. ആകയാൽ ഒരുവൻ സമുദ്രങ്ങളുടെയും മഹാസാഗരങ്ങളുടെയും സമീപം ജലം അന്വേഷിക്കണം. അതായത് നമ്മൾക്ക് അറിയണം എന്തെന്ന്, മരുഭൂമിയിലെ ജലം അന്വേഷിച്ചിട്ട് കാര്യമില്ല. എവിടെയാണ് ജലം അന്വേഷിക്കേണ്ടത്? സമുദ്രങ്ങളുടെ അടുത്തോ നദികളുടെ അടുത്തൊക്കെയാണ് എന്നുള്ളത്, അല്ലാതെ മരുഭൂമിയിലല്ല. നാം ഓരോരുത്തരും നിത്യജീവിതം, സ്ഥായിയായ അല്ലെങ്കിൽ അനന്തമായ ജ്ഞാനം, ശാശ്വതമായ പരമാനന്ദ ജീവിതം എന്നീ ജീവിതത്തിലെ യഥാർത്ഥ സൗഭാഗ്യങ്ങൾക്ക് പിന്നിലാണ്, അല്ലെ? ഓരോരുത്തരുടെയും ആഗ്രഹം എന്താണ്? നല്ലൊരു ജീവിതം വേണം, സമാധാനമായിട്ടുണ്ടാവണം, ഒരുപാട് സന്തോഷം ഉണ്ടാവണം എന്നുള്ളതാണ്. അത് വന്നു കഴിഞ്ഞിട്ട് ഈ ഭൗതിക ലോകത്തിൽ അന്വേഷിച്ചിട്ട് കാര്യമില്ല. അതായത് ഇവിടെ ഭൗതിക ലോകമാണ് മരുഭൂമിയായിട്ട് പറയുന്നത്. വെള്ളം എന്ന് പറയുന്നതിന് എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ സമാധാനം, സന്തോഷം എന്നുള്ളതൊക്കെയാണ് എന്ത്? വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മരുഭൂമിയിൽ വെള്ളം അന്വേഷിക്കുന്നത് പോലെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ സന്തോഷം അന്വേഷിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ സത്വം അഥവാ തത്വത്തെക്കുറിച്ച് യാതൊരു ജ്ഞാനവും ഇല്ലാത്തവർ മായയിൽ ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരയുന്നു. ഈ ഭൗതിക ശരീരം ശാശ്വതമായി നിലനിൽക്കുകയില്ല. ഭാര്യ, കുട്ടികൾ, സമൂഹം, രാജ്യം തുടങ്ങിയ ഈ താൽക്കാലിക ശരീരങ്ങളുമായി ബന്ധപ്പെട്ടതെല്ലാം ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾക്കൊപ്പം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ സംസാര അല്ലെങ്കിൽ ജനന മരണ വാർദ്ധക്യ രോഗ ആവർത്തനം എന്ന് വിശേഷിപ്പിക്കുന്നു. ജീവിതത്തിലെ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ നാം ആഗ്രഹിക്കുന്നു, പക്ഷേ അതിനുള്ള മാർഗം നമുക്കറിയില്ല. ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്തെന്നാൽ ജനന മരണ ആവർത്തന ചക്രം, വാർദ്ധക്യം, രോഗം എന്നീ ജീവിത ക്ലേശങ്ങൾക്ക് വിരാമമിടാൻ ആഗ്രഹിക്കുന്ന ആരും പരമപുരുഷനായ പരമോന്നത ഭഗവാനെ ആരാധിക്കുക എന്ന പ്രക്രിയ നിശ്ചയമായും തിരഞ്ഞെടുക്കണം. അപ്പൊ അതിനുള്ള മാർഗം എന്താണ്? നമ്മൾക്കറിയാം എന്തെന്ന്, മരുഭൂമിയിൽ നിൽക്കുകയാണ് നമ്മള്. അപ്പൊ നമ്മൾക്കറിയാം എവിടെയാണ് വെള്ളം അന്വേഷിക്കേണ്ടത്, ജലാശയങ്ങളുടെ അടുത്തോ സമുദ്രങ്ങളുടെ അടുത്താണോ എന്നുള്ളത്. പക്ഷെ അവിടേക്ക് പോകാനുള്ള വഴി അറിയണ്ടേ? അപ്പൊ ആ വഴി അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? ആ മരുഭൂമിയിൽ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ സ്റ്റക്കായിട്ടുള്ളത്, അല്ലെ? അപ്പൊ അതിനെന്താ വേണ്ടത്? അതിനുള്ള വഴി എന്താണ്? ഭഗവാനെ ആരാധിക്കുക, അല്ലാതെ മറ്റൊരു ദേവനെയും ആരാധിക്കരുത്. ഈ വസ്തുത ഭഗവത്ഗീത 18:65 പരമമായി നിർദ്ദേശിക്കുക. ഏതാണ് ശ്ലോകം? മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു എന്നുള്ള ശ്ലോകമാണ് കേട്ടോ. അതായത് എന്നെ തന്നെ ആശ്രയിക്കുക. അപ്പോ അവർക്ക് അതിനുള്ള ബുദ്ധിയും കൊടുക്കും, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർക്ക് ഉള്ളത് ഞാൻ നിലനിർത്തും, അവർക്ക് ഇല്ലാത്തതിന് ഞാൻ കൊടുക്കും എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ മാതാവിന്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞ് സ്വാഭാവികമായി അമ്മയോടും അമ്മ കുഞ്ഞിനോടും സ്നേഹത്താൽ ബന്ധിച്ചിരിക്കുന്നു. എന്നാൽ കുഞ്ഞ് വളരുകയും സാഹചര്യങ്ങളാൽ ഗ്രസിക്കപ്പെടുകയും കാലക്രമേണ അവൻ അമ്മയിൽ നിന്ന് വേർപെടുകയും ചെയ്യുന്നു. എങ്കിലും വളർന്ന അഥവാ യുവാവായ തന്റെ പുത്രനിൽ നിന്നും അമ്മ സദാ പലവിധ സേവനങ്ങളും പ്രതീക്ഷിക്കും. കറക്റ്റ് ആണല്ലേ? നമ്മുടെ മക്കളൊക്കെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് അവർക്കൊക്കെ നല്ലൊരു ജോലിക്ക് ആവുമ്പോൾ നമ്മൾക്ക് വാർദ്ധക്യത്തിൽ എത്തുമ്പോൾ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്താണ്? നമ്മുടെ മക്കൾ നന്നായിട്ട് നോക്കും. അത് ഭയങ്കര ഒരു വിശ്വാസം കൂടിയാണ്, എന്റെ മക്കൾ എന്നെ കൈവിടില്ല എന്നുള്ളത്. പലപ്പോഴും അത് പ്രാവർത്തികമായിട്ട് നടക്കാറില്ല. എങ്കിൽ കൂടി നമ്മൾ അങ്ങനെയാണ് വിചാരിക്കുന്നത്, അല്ലെ? ഞാൻ നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്, വേറെ അതോ അവരും മക്കളൊന്നും അമ്മയും അച്ഛനെയും നോക്കുന്നില്ല എന്നൊക്കെ പറയും. അതൊക്കെ അവരുടെ വീടല്ലേ. നമ്മുടെ വീട്ടിൽ കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു തോട്ട് നമ്മുടെ ഉള്ളിൽ വരേയില്ല. കാരണം നമ്മുടെ മക്കളോട് നമ്മൾ അത്രയും അറ്റാച്ച്ഡ് ആണ്.
അപ്പൊ എന്താണ് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ അവരും അതുപോലെ നമ്മളോട് അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പൊ വലുതായി കഴിയുമ്പോൾ, ഒരു പ്രായം എത്തി കഴിയുമ്പോൾ അവർ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പുത്രൻ അവ വിസ്മരിക്കുന്നു എങ്കിൽ കൂടി അമ്മയ്ക്ക് അവനോട് വാത്സല്യമില്ലാതാകില്ല, അല്ലെ? അപ്പൊ ഇനിയിപ്പോ ഏതെങ്കിലും മക്കള് ദൂരെ സ്ഥലത്താണ്, അവർ വരുന്നില്ല, ഏതെങ്കിലും വൃദ്ധ സദനത്തിലൊക്കെ അച്ഛനമ്മയും ആക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അമ്മ എന്താ പറയാന്നുണ്ടെങ്കിൽ അവനും ജീവിക്കണ്ടേ, അവനും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഇല്ലേ? ഇപ്പൊ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ അവന് ഭക്ഷണം കഴിക്കാനുള്ള വക കിട്ടില്ലല്ലോ, അവൻ പുറത്ത്, ആ ഒരു രീതിയാണ് നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുക. ഒരിക്കലും അവർക്ക് അങ്ങനെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അവർ വന്ന് നോക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും അമ്മയ്ക്ക് കാണാൻ സാധിക്കില്ല. അത്രയും വാത്സല്യാണ്, അല്ലെ, അമ്മമാർക്കൊക്കെ മക്കളോട്. അതുപോലെ നാം എല്ലാം ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകയാൽ ഭഗവാൻ സർവ്വദാ നമ്മോട് പ്രിയമുള്ളവനാകുകയും നമ്മെ സ്വഭാവനത്തിലേക്ക്, ഭഗവത് സന്നിധിയിലേക്ക് തിരികെ കൊണ്ടുപോകുവാൻ യത്നിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ആ അമ്മയുടെയും അച്ഛന്റെയും പോലെയാണ് ആര്? ഭഗവാൻ. നമ്മൾ എത്ര തെറ്റ് ചെയ്താലും, നമ്മൾ ഭഗവാനെ മറന്നുപോയാലും, ഭഗവാൻ ഒരിക്കൽ പോലും സ്മരിക്കുന്നില്ല എങ്കിൽ കൂടിയും അദ്ദേഹം ഓരോ സമയവും യത്നിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവനെ തന്റെ സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് എത്ര അക്രമിയായിട്ടുള്ള ഒരാളായാലും കൊലകാരനായാലും അവരുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്, അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു എന്താണ് അത്രയും വിസർജ്യങ്ങളിൽ ഒരു കൃമിയായിട്ട് ജനിച്ചാലും നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ട്. അത്രയും മലിനമായ സാഹചര്യങ്ങളിൽ പോലും ഭഗവാൻ നമ്മളെ കൈവിടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ബദ്ധാത്മാക്കൾ അദ്ദേഹത്തെ ഗൗനിക്കുന്നതിന് പകരം മായികമായ ശരീരബന്ധങ്ങൾക്ക് പിന്നാലെ പായുന്നു. ആകയാൽ നാം നിശ്ചയമായും ലോകത്തിലെ എല്ലാ മായിക ബന്ധങ്ങളിൽ നിന്നും സ്വയം സ്വതന്ത്രമാവുകയും ഭഗവാനുമായുള്ള പുനഃസമാഗമം കാക്ഷിക്കുകയും അദ്ദേഹം പരമസത്യമാകയാൽ അദ്ദേഹത്തിന് സേവനം സമർപ്പിക്കുവാൻ യത്നിക്കുകയും വേണം. അപ്പൊ എന്താ നമ്മൾ അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ ഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, അല്ലെ? നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്താണ്? ഭഗവാനിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇത്രയും നമ്മൾക്ക് ചെയ്തു തരുന്ന ഭഗവാനെ, ഇത്രയും വാത്സല്യനിധിയായിട്ടുള്ള എന്താണ് കാരുണ്യം ചൊരിയുന്ന ആ ഭഗവാന്റെ സേവനം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ചെയ്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം എന്ത് വേണം? ആ സഗമം എങ്ങനെയെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്തണം. ഇപ്പൊ നമ്മുടെ മക്കളാണെന്നുണ്ടെങ്കിലും ദൂരസ്ഥലത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് അവർ വരിക എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, അല്ലെ? അതുപോലെ തന്നെ ഭഗവാൻ നമ്മളെ കാത്തിരിക്കുകയാണ്. അതുപോലെ ആ മക്കൾക്കും ഉണ്ടാവും എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം, അമ്മയുടെ അച്ഛന്റെ അടുത്ത് എത്തണം. നമ്മൾ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്ന് നമ്മൾക്ക് തോന്നാറുണ്ട്, എത്ര സുഖ സൗകര്യത്തിൽ നമ്മൾ ജീവിച്ചാലും, അല്ലെ? അതുപോലെ തന്നെ നമ്മൾ എന്ത് ആഗ്രഹിക്കണം? ഭഗവാന്റെ അടുത്ത് എത്താൻ ആഗ്രഹിക്കണം. ആ ആഗ്രഹം ഉണ്ടാവുമ്പോഴാണ് ഭഗവാന് കൂടുതൽ എന്റെ മക്കൾ എന്നെ ആഗ്രഹിച്ചിരിക്കണം, എങ്ങനെയെങ്കിലും അവരെ എന്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളതിന് നമ്മളുടെ പ്രയത്നത്തിനേക്കാൾ കൂടുതൽ ആര് പ്രയത്നിക്കും? ഭഗവാൻ പ്രയത്നിക്കും. നമ്മൾക്കൊരു ഗുരുവിനെ തന്ന് നമ്മുടെ ആത്മീയ സേവനങ്ങൾക്ക് നമ്മളെ സഹായിച്ചുകൊണ്ട് അതിന് നമ്മൾക്ക് വിഘ്നങ്ങൾ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കൊണ്ട് ഭഗവാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. പരമദിവ്യോത്തമ പുരുഷനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് അഥവാ നിരൂപിക്കുന്നതിന് നാം മറ്റെവിടെയും പോകേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ ഭഗവാൻ നമ്മുടെ ഹൃദയങ്ങൾക്കുള്ളിലുണ്ട്. എങ്കിലും ക്ഷേത്രങ്ങൾ, പള്ളികൾ, മസ്ജിദുകൾ എന്നീ ആരാധനാലയങ്ങളിൽ ഒന്നും നാം പോകരുതെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടല്ലോ ഭഗവാൻ. അപ്പൊ നമ്മൾ എന്തിനാ അമ്പലത്തിൽ പോണത്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെ? നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ. പക്ഷെ എന്താണ് കാരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭൗതിക കാര്യങ്ങൾ നമ്മൾ മുഴുകിയിരിക്കുന്നത് കാരണം അത് ഓർക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. അറ്റ്ലീസ്റ്റ് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആ വിഗ്രഹം കാണുമ്പോൾ, ഭഗവാന്റെ വിഗ്രഹം കാണുമ്പോൾ നമ്മൾക്ക് ആ ഭഗവാനോട് ഒരു അറ്റാച്ച്മെന്റ് തോന്നും. ആ ഭഗവാനെ കുറിച്ച് നമ്മൾ കുറച്ചു നേരമെങ്കിലും ഓർക്കും. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ സമയത്തെങ്കിലും ഭഗവാനെ ഓർക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ആരാധനാലയങ്ങളൊക്കെ തന്നിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പും പഠിച്ചൂടെ, അർച്ചവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു പ്രതിരൂപം എന്നുള്ള രീതിയിലല്ല, ഭഗവാനായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത് എന്ന് ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചു. പവിത്രമായ അത്തരം ആരാധനാ സ്ഥലങ്ങളിലെല്ലാം ഭഗവാൻ വസിക്കുന്നു. എന്തെന്നാൽ ഭഗവാൻ സർവ്വവ്യാപിയാണ്, അഥവാ സർവഗതനാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ പവിത്ര സ്ഥാനങ്ങളെല്ലാം തന്നെ ഈശ്വര ശാസ്ത്രത്തെക്കുറിച്ച് അഥവാ ഭഗവത് ശാസ്ത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ്. ക്ഷേത്രങ്ങൾ പ്രവർത്തന ശൂന്യമാകുമ്പോൾ സാമാന്യ ജനങ്ങൾക്ക് അത്തരം സ്ഥലങ്ങളിൽ താല്പര്യമില്ലാതായി തീരുന്നു. ഇപ്പൊ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഡെയിലി ഇരുന്ന ഇപ്പൊ നമ്മൾ ഇസ്കോൺ അങ്ങനത്തെ ഒരു മാധ്യമത്തിൽ കൂടി ഇങ്ങനെ ഭാഗവതം നമ്മൾ പഠിക്കുന്നു, ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് നാമം ചൊല്ലണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് സ്ഥിരമായിട്ട് നാമം ചൊല്ലിയിരുന്ന എത്ര പേരുണ്ടാവും ഇവിടെ? കാരണം ഏതെങ്കിലും ഒരു ദിവസത്തൊക്കെ ചൊല്ലുണ്ടാവും. എന്നാൽ കറക്റ്റ് ആയിട്ട് ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ ഞാൻ നാമം ചൊല്ലും എന്നുള്ള ചിട്ടയുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. എസ്പെഷ്യലി ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ രാവിലെ തന്നെ അടുക്കളയിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം അവർക്ക് പോകണമെങ്കിൽ. തിരിച്ചു വരുമ്പോഴേക്കും 6 മണി 7 മണിയാവും. അത് കഴിഞ്ഞ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനൊക്കെ എവിടെയാണ് സമയം? അത് കഴിഞ്ഞാൽ കുളിച്ച് വീണ്ടും അടുക്കളയിൽ അടുത്ത ഡിന്നറിനുള്ള കാര്യങ്ങൾ നോക്കി അടുത്ത ദിവസത്തെ കുക്കിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ച്, എസ്പെഷ്യലി വീട്ടമ്മമാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്.
ഇതൊക്കെ കഴിയുമ്പോൾ ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം എന്താണെന്ന്. അപ്പൊ ഇത്തരം അമ്പലങ്ങളൊന്നും അപ്പൊ പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും പോവാറുണ്ട് അല്ലെ, അമ്പലത്തിൽ പോയി കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു വരുമ്പോ ആ ഭഗവാന്റെ ചിന്ത നമ്മൾക്ക് ഉണ്ടാവുന്നു. അറ്റ്ലീസ്റ്റ് ഓരോ നിമിഷം നമ്മളല്ല എല്ലാം ചെയ്യുന്നത്, ഭഗവാനാണ് എന്നുള്ള ഒരു ബോധം നമ്മളിലേക്ക് കൊണ്ടുവരും അത്. എന്നാൽ അതില്ലാതെ മുഴുകി ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നാസ്തികന്മാരായി മാറും എന്നുള്ളതാണ്. തന്മൂലം സാമാന്യ ജനങ്ങൾ ക്രമേണ നാസ്തികരായി തീരുകയും അത്തരം ഒരു ഈശ്വരരഹിത സംസ്കാരം ഉടലെടുക്കുകയും ചെയ്യുന്നു. നാസ്തിക സമൂഹമായി പരിണമിക്കുന്നു. അത്തരം ഒരു നരകീയ സംസ്കാരം ജീവിത സാഹചര്യങ്ങൾ കൃത്രിമമായി വർദ്ധിപ്പിക്കുകയും എപ്രകാരം ഏവരുടെയും നിലനിൽപ്പ് അസഹ്യമായി തീരുകയും ചെയ്യുന്നു. ഭൗതികതയെ സംബന്ധിക്കുന്ന ക്രയവിക്രയ വിശേഷാധികാരത്തിൻ കീഴിൽ ഈശ്വരരഹിത ലോകത്ത് സമാധാനവും സമൃദ്ധിയും വരുത്തുവാൻ ഈശ്വരരഹിത സംസ്കാരത്തിലെ വിഡ്ഢികളായ നേതാക്കൾ പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. കൂടാതെ അത്തരം ഉദ്യമങ്ങൾ മായിക മാത്രമാകയാൽ പരിഹാരമുണ്ടാക്കാൻ അശക്തരായ അസമർത്ഥരും അജ്ഞരുമായ നേതാക്കളെ ജനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തിരഞ്ഞെടുക്കുന്നു. ശരിക്കും യഥാർത്ഥല്ലേ? ഇപ്പൊ പലരും പറയും ഇത് ജനായത്ത ഭരണമാണ്, ഡെമോക്രാറ്റിക് കൺട്രിയാണ് ഇന്ത്യ, അതുകൊണ്ട് ഏത് മതങ്ങളും ആവശ്യമില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു ജനായത്ത ഭരണം അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏത് മതത്തിലുള്ള ജനങ്ങളും സൗഹാർദ്ദമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. മതങ്ങൾ ഇല്ലാതാക്കുക എന്നല്ല, ഈശ്വര ആരാധന ഇല്ലാതാക്കുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം തന്നെ. ഇപ്പൊ ഒരിക്കലും ഈ ഭൗതികതയിൽ മുഴുകിയിരുന്നിട്ട് ഭഗവാനെ ചിന്തയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ നിമിഷവും നമ്മൾക്ക് ഉത്കണ്ഠയാണ്. പദം വിപദം. നമ്മൾക്ക് അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾക്ക് അറിയില്ല അല്ലെ. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് മാറുമെന്ന് നമ്മൾക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ആശ്വാസം ഉള്ളത്? കാരണം ഭഗവാൻ ഉണ്ട്, ഞാൻ ഭഗവാനിൽ വിശ്വസിക്കുന്നു, ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസമാണ് യഥാർത്ഥത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് മനസ്സമാധാനം തരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലുള്ള ഡോക്ടർമാരെല്ലാം എല്ലാ രോഗങ്ങളും ഭേദമാക്കാൻ പഠിച്ച ആൾക്കാരാണ്. അവരെ ഒരു സ്പെഷ്യലിസ്റ്റിന്റെ അടുത്താണ് നമ്മൾ ചികിത്സയ്ക്ക് പോകുന്നത്. പക്ഷെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി കിടക്കുമ്പോൾ എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ അത് 100% സക്സസ് ആണ് എന്നുള്ളത്? ഇല്ല അല്ലെ. എപ്പോഴും 1% ഡൈലമയാണ്. അതായത് സക്സസ് ആവാം, സക്സസ് അല്ലാതിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഡോക്ടർമാരെല്ലാം 100% പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൈയെഴുത്ത് വാങ്ങും. ഇപ്പൊ ആരൊക്കെയും സർജറിക്ക് പോയ ആൾക്കാരാണെങ്കിൽ അറിയാം അല്ലെ, അവര് കൈയെഴുത്ത് വാങ്ങും. അതായത് നമ്മൾ റെസ്പോൺസിബിൾ അല്ല എന്ത് സംഭവിച്ചാലും എന്നുള്ളത്. അതെന്തിനാണ്? അവർക്കേ ഉറപ്പില്ല എന്താണ് സംഭവിക്കാൻ പോണേന്നുള്ളത്. അപ്പൊ ആകെക്കൂടി ഉറപ്പുള്ളത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ് എന്താണ് അടുത്ത നിമിഷത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ അറിയുള്ളൂ. ഈ ലോകത്തെ ഭൗതിക ലോകത്തുള്ള ആർക്കും തന്നെ അത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ തെരഞ്ഞെടുക്കുന്നതും ഒരാളെ തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ഭഗവാനിൽ വിശ്വസിക്കാത്ത ആൾക്കാരെയാണ് പലപ്പോഴും നമ്മൾ എന്തായിട്ട് തെരഞ്ഞെടുക്കുന്നത്? നമ്മളുടെ ഭരണത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അവര് കൊണ്ടുവരുന്ന പദ്ധതികളും എങ്ങനെയായിരിക്കും? ഭഗവാനുമോട് ബന്ധപ്പെട്ടതായിരിക്കില്ല. അതിൽ ഒരുപാട് അപാകതകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഒരു ഈശ്വരരഹിത സംസ്കാരത്തിന്റെ വിധി വിരോധത്തെ അവസാനിപ്പിക്കാൻ നാം ആഗ്രഹിക്കുന്ന പക്ഷം ശ്രീമദ് ഭാഗവതം പോലുള്ള വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിലൂടെ മൂലതത്വങ്ങളെയും ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത ശ്രീ ശുകദേവ് ഗോസ്വാമിയെ പോലൊരു വ്യക്തിയുടെ നിർദ്ദേശങ്ങളെയും നിശ്ചയമായും സ്വീകരിക്കണം. ഇവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്കറിയാം ഇവിടുത്തെ ഒന്നും പെർഫെക്റ്റ് അല്ല, ഏതും പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ വിശ്വസിക്കാൻ സാധിക്കുന്ന എന്താണ് ഉള്ളത്? നമ്മൾക്ക് ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ തിരോധാന സമയത്ത് ഭഗവാന്റെ പ്രതിരൂപമായി നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് എന്തെന്ന്? സാഹിത്യ രൂപത്തിലുള്ള ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ആ ഭാഗവതം പറയുന്നവരെയും ആ ഭാഗവതത്തിനെയും നമ്മൾ വിശ്വസിക്കാൻ പഠിക്കണം. കാരണം ശുദ്ധഭക്തനായിട്ടുള്ള ശുകദേവ് ഗോസ്വാമിയാണ് നിർദ്ദേശങ്ങൾ ഇവിടെ തരുന്നത് അല്ലെ. അപ്പൊ അദ്ദേഹം എല്ലാം അറിഞ്ഞതാണ്, ഭഗവാനെ പൂർണ്ണമായും അറിഞ്ഞിട്ടുള്ള ഒരാളാണ്, റിയലൈസ്ഡ് സോളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശങ്ങളെയാണ് നമ്മൾ പാലിക്കേണ്ടത്. കാരണം നമ്മൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അവർക്ക് അറിയാം, അതാണ് അവർ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം ആദ്യത്തെ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ പരാനുഷിന്ദാം മൃദേ പശൂന സതീം നാമ കുര്യാത്
പശൂനാ സതീം നാമ പശ്യൻ ജനം പതിതം വൈതരണ്യാം പശ്യഞ്ജനം പതിതം പതിതം സ്വകർമ്മജാൻ പരിതാപാൻ ജുഷാണാം സുകർമ്മജാൻ ഹരേ കൃഷ്ണ. കഹ മറ്റാര്, ത അത്, തു എന്നാൽ അനാദൃത്യ അവഗണിച്ച്, പര അനുചിന്തം അതീന്ദ്രിയ ചിന്തകൾ, ഋത്തെ പശുവൻ ഭൗതികവാദികൾ, അസതീം അസ്ഥിരത്തിൽ, നാമം പുര്യാത് ദത്തെടുക്കും, പശ്യൻ തീർച്ചയായും ദർശിച്ച്, ജനം സാമാന്യ ജനങ്ങൾ, പതിതം അധപ്പതിച്ച്, വൈതരണിയിൽ ദുരിതങ്ങളാകുന്ന നദിയിൽ, സ്വകർമ്മജാൻ ഒരുവന്റെ സ്വന്തം കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന, പരിതാപം, ജുഷാനം നിനച്ചിരിക്കാതെ പിടികൂടുകയാൽ, വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. സ്വന്തം കർമ്മഫല ഹേതുവായി പ്രാപ്തമാക്കിയ വൈതരണിയിൽ ദുഃഖനദി സാമാന്യ ജനങ്ങൾ അധപ്പതിക്കുന്നത് ദർശിച്ചിട്ടും അത്തരം അതീന്ദ്രിയ ചിന്തയെ അവഗണിക്കുകയും അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുകയും ചെയ്യുന്നത് സ്ഥൂല ഭൗതികവാദികളല്ലാതെ മറ്റാരാണ്? ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, നമ്മുടെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഈ ശരീരം ലഭിച്ചിട്ടുള്ളത്. പൂർവ്വകർമ്മങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവൃത്തികൾക്ക് അനുസരിച്ചാണ് നമ്മൾക്ക് ഈ ശരീരം കിട്ടുന്നതും നമ്മുടെ ഏത് ഗുണമാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നത് എന്ന് തീരുമാനിക്കപ്പെടുന്നതും. തമോ ഗുണമാണോ, രജോ ഗുണമാണോ, സത്വഗുണമാണോ, അതോ സത്വഗുണം രജോ ഗുണം മിക്സ് ആണോ, രജോ ഗുണം തമോ ഗുണം മിക്സ് ആണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കപ്പെടുന്നത് നമ്മുടെ പൂർവ്വജന്മങ്ങളിലെ കർമ്മങ്ങളാണ് തീരുമാനിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയും, അങ്ങനെ പക്ഷെ ഇവിടെ പറയുന്നത് നമ്മള് ഇപ്പൊ ഈ ജന്മം കഴിഞ്ഞുല്ലോ, ഈ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ആത്മാവ് നമ്മളുടെ സൂക്ഷ്മ ശരീരത്തോട് കൂടിയിട്ട് ഈ സ്ഥൂല ശരീരത്തെ വിട്ടു പോകുന്നു അല്ലെ. അപ്പൊ അതിനുശേഷം അടുത്തൊരു ശരീരം ലഭിക്കും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തേക്ക് പോവാം. പിന്നെ ഒന്നിനും പ്രശ്നമില്ല. അപ്പോൾ അവിടെ സൂക്ഷ്മ ശരീരം കൂടി വേണ്ട, നമ്മുടെ ആത്മാവ് മാത്രമാണ് പോകുന്നത്. എവിടേക്ക്? ആത്മീയ ലോകത്തേക്ക് പോകുന്നത്. അവിടെ ഈ സൂക്ഷ്മ ശരീരത്തിന്റെ കൺസെപ്റ്റ് ഇല്ല. പക്ഷെ എത്ര ജന്മം ഭൗതിക ലോകത്തിലുണ്ടോ അത്രയും ജന്മങ്ങളിൽ നമ്മുടെ കൂടെ എന്തുണ്ട്? നമ്മുടെ സൂക്ഷ്മ ശരീരം ഉണ്ട് അല്ലെ. അപ്പൊ ഈ സൂക്ഷ്മ ശരീരവുമായിട്ട് ചേർന്ന് പോകുന്ന ആ ആത്മാവ് എവിടെ ഇറങ്ങണം എന്നാ പറയണത്? ഹരേ കൃഷ്ണ, അവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? വൈതരണി, ദുഃഖനദി. അതായത് ആത്മീയ ലോകത്തിനും നമ്മളുടെ ഈ ഭൗതിക ലോകത്തിനും ഇടയ്ക്ക് ഒരു നദിയുണ്ട് അത്രേ, അതാണ് വൈതരണി എന്ന് പറയുന്നത്. ആ വൈതരണി നദിയാണ് നമ്മുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ നമ്മൾക്ക് തരുന്നത്. അതായത് എന്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ ശിക്ഷ നമ്മൾ അനുഭവിക്കണം അല്ലെ. അപ്പൊ അതാണ് വൈതരണി ദുഃഖനദി എന്ന് പറയുന്നത്. അതിൽ ഇറങ്ങാണ്ട് നമ്മൾക്ക് അവിടെയാണ് നമ്മുടെ പനിഷ്മെന്റ്. നമ്മൾ പറയാറുണ്ട് അല്ലെ, ഗരുഡ പുരാണത്തിലൊക്കെ പറയും നമ്മൾ വറച്ചട്ടിയിലിട്ട് നമ്മളെ വറക്കുന്നോ അങ്ങനെയൊക്കെ. അതായത് നമ്മൾക്ക് ആ വേദന ഫുള്ള് നമ്മൾ അറിയും, എന്നാൽ അതിൽ നിന്ന് നമുക്ക് മോചനം ഇല്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഗരുഡ പുരാണത്തിൽ വളരെ വിസ്തരിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. മൂലഭാവത്തിലും ഉണ്ട്, വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഈ ഭാഗവതത്തിലും അത് പറയുന്നുണ്ട് കുറെ കഴിയും. ഭാഗവതത്തിൽ അത്രയും വിസ്തരിച്ചിട്ടില്ല മാതാജി, ബട്ട് എന്നാലും ഒരു ലെവലിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ. ഗരുഡ പുരാണം എന്ന് പറഞ്ഞ ഫുൾ അതാണ്. എന്താണ് നമ്മുടെ ജന്മം, എന്താണ് നമ്മുടെ ലക്ഷ്യം, എന്താണ് നമുക്ക് കിട്ടാവുന്ന പനിഷ്മെന്റ്, എങ്ങനെ അതിൽ നിന്ന് വേണ്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. വൈതരണി, അപ്പൊ ഈ ദുഃഖനദിയിൽ നമ്മൾ ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ സാമാന്യ ജനങ്ങൾ പതിക്കുന്നത് ദർശിച്ചിട്ടും അത്തരം അതീന്ദ്രിയ ചിന്തകളെ അവഗണിക്കുകയും അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുകയും, അതായത് ദേവതകളെയൊക്കെ ആരാധിക്കുക. അതുപോലെ തന്നെ കുറെ ആൾക്കാരുണ്ട് അല്ലെ, ഇപ്പൊ ഫിലിം സ്റ്റാറിനെ ആരാധിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഹിറ്റ്ലറെ പോലുള്ള ആൾക്കാരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെ ഭൗതികമായിട്ടുള്ള ലെവലിലുള്ള ആൾക്കാരെ ആരാധിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അധപ്പതിക്കുന്നത്. കാരണം ഭൗതികമായ കാര്യങ്ങളിൽ മുഴുകുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു സമ്പത്ത് കിട്ടാനൊക്കെ നമ്മൾ ഇന്ന പൂജ ചെയ്യണം, നമ്മൾക്ക് ബിസിനസ് നന്നായിട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന പൂജ ചെയ്യും. നമ്മൾ അങ്ങനെ പൂജ ചെയ്യാറുണ്ട് അല്ലെ പലപ്പോഴും. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എന്താ ലഭിക്കുന്നത്? കൂടുതൽ സമ്പത്ത് നമ്മൾ ചേർക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? കൂടുതൽ ഭൗതികതയിൽ മുഴുകുന്നു. അതിന്റെ അനന്തരമായിട്ടുള്ള പ്രതികരണങ്ങൾ, തെറ്റായ കർമ്മങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യാൻ പ്രേരിതരാകുന്നു. നമ്മൾ വീണ്ടും വീണ്ടും എന്താണ്? കൂടുതൽ തെറ്റുകളിലേക്ക് വഴുതി പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുകയും ചെയ്യുന്നത് സ്ഥൂല ഭൗതികവാദികളല്ലാതെ മറ്റാരുമല്ല എന്നിവിടെ പറയുന്നത്. ഭാവാർത്ഥം നാളെ നമുക്ക് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. കുറച്ച് വലിയ ഭാവാർത്ഥങ്ങളാണ് ഈ ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങളിലുള്ളത്. അതുകൊണ്ടാണ് ഇത്ര സ്ലോ ആയിട്ട് പോണത് കേട്ടോ. ഹരേ കൃഷ്ണ. പ്രപാദിക്ക് ജയ ഗുരു മഹാരാജ്.